കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മോഷണക്കേസ് പ്രതി പോലീസുകാരെ ആക്രമിച്ചു. കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെ SI സോമരാജൻ, ഗ്രേഡ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സന്തോഷ് ലാൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. പുതുച്ചിറ സ്വദേശി ഗോകുലാണ് പോലീസിനെ ആക്രമിച്ചത്. പ്രതിയെ വിലങ്ങുവെക്കുന്നതിനിടെ വിലങ്ങുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയായിരുന്നു. CPO സന്തോഷ് ലാലിന്റെ തലയ്ക്ക് 8 തുന്നലുണ്ട്. SIയുടെ തലയ്ക്കാണ് പരിക്ക്. അപ്പോഴത്തേക്ക് ആ ഫോണും സ്വർണ്ണോടെ പോയെന്നായിരുന്നു പരാതി. അപ്പോൾ പെട്ടെന്ന് ഈ ഫോണിൻ്റെ ലൊക്കേഷൻ എടുത്ത് പല ഭാഗങ്ങളായിട്ട് തിരിഞ്ഞ് ഈ ലൊക്കേഷൻ നോക്കി പോയതാണ്. അതൊരു വീട്ടിൻ്റെ ലൊക്കേഷൻ കിട്ടി അടച്ചിട്ടൊരു വീട്. ആ ലൊക്കേഷനിൽ അപ്പോൾ ആരെയും കാണുന്നില്ല. തട്ടി വിളിച്ചപ്പോൾ എന്നായിരുന്നു കാണുന്നത്. ഇങ്ങനെ ഞങ്ങൾ പോലീസ് കൊണ്ടുവന്ന ഫോണിൽ കൊണ്ടുവന്ന കാര്യം എടുക്കാൻ പറഞ്ഞു. അകത്ത് കയറി കൂടി ഞങ്ങൾ പുറകെ കൂടെ കയറി അടയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് 3:30 ചെറിയാല കുറ്റിമുക്കിന് സമീപത്താണ് അക്രമമുണ്ടായത്. ഗോകുൽ ബുധനാഴ്ച രാവിലെ മൈലാപ്പൂർ ഭാഗത്ത് വെച്ച് ഒരു സ്ത്രീയുടെ മാലയും മൊബൈൽ ഫോണും കവർന്നു. സ്ത്രീ കൊട്ടിയം പോലീസിൽ പരാതി നൽകി. തുടർന്ന് മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ചെറിയാല ഭാഗത്തുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് SIയും CPOയും വൈകിട്ടോടെ അവിടെ എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മൈലാപ്പൂർ ഭാഗത്തുനിന്ന് ഒരു മാലയും മൊബൈലും പോയെന്നും പറഞ്ഞൊരു പരാതി വന്നു. ആ പരാതി വന്നിട്ട് അടിസ്ഥാനത്തിൽ അവിടെ പോയതാണ്. അപ്പോൾ ലൊക്കേഷൻ എടുത്തപ്പോൾ അത് ലൈവുണ്ട്. സ്വിച്ച് ഓഫ് ആവുന്നതിൻ്റെ സ്ഥലത്ത് പോയതാണ്. സ്ഥലത്ത് പോയി അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വന്നു. പരാതിക്കാർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഇവരെ നമ്മൾ കീഴടക്കാൻ 3 പേര് ശ്രമിച്ചിട്ട് നടന്നില്ല. അപ്പോൾ നമ്മളെ ഹാൻഡ് ഗ്രൂപ്പ് അവരുടെ കയ്യിൽ അകപ്പെട്ടു പോയി. അപ്പോൾ അത് വെച്ച് ഇടിച്ചതാണ്. ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കവേ പ്രതി അക്രമം അഴിച്ചുവിട്ടു. തുടർന്ന് പോലീസ് ഇയാളെ വിലങ്ങ് വെച്ചു. ഇതോടെ പ്രതി വീണ്ടും അക്രമാസക്തനായി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയ്ക്ക് വിലങ്ങുകൊണ്ട് ഇടിച്ചു. വിവരമറിഞ്ഞതോടെ കൊട്ടിയത്ത് നിന്നും കൂടുതൽ പോലീസ് സംഘം എത്തി. ഗോകുലിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പരിക്കേറ്റ ഉദ്യോഗസ്ഥർ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ന്യൂസ് ബ്യൂറോ, ശാസ്താംകോട്ട.